Hi friends, assalamualaikum. Yani bir variety ayıttılar takkalı roastin recipe ayıttan var netolada. Nalı tasty ayıttı simple ayıttın diye yapmıştı adana de. Adi ingredientsin de onlar aşılı petta da neyin daha kâmıştı adana de. Dün daha konuda yine neyin video var ana. Yani bir variety ayıttılar takkalı roastin daha kâmıştı. Yani bir kapta da neyin diye çarılıyor. Tatlı çarılıyor da ne var ata samanı diye ettiyse çarılıyor. Çarpmalar neyin tasty ne var. ഒരു 15 ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് എരിവിനനുസരിച്ച് പച്ചമുളകിന്റെ എണ്ണം കൂട്ടാൻ കുറച്ചൊക്കെ ചെയ്യുക പിന്നെ ഇതിൽ നമ്മൾ മുളക് പൊടിയും ചേർക്കാനുള്ളതാണ് അപ്പൊ ഞാൻ മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത് പിന്നെ ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി എടുക്കണം കേട്ടോ അപ്പൊ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം ഇനി നമുക്ക് തക്കാളി ഫ്രൈ ഉണ്ടാക്കാൻ ഞാനൊരു ഫാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഫാൻ ഇപ്പൊ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ വെളിച്ചെണ്ണ തന്നെ ചെയ്യണത് അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ വെളിച്ചെണ്ണ കുറച്ച് അധികം വേണം ഞാനിപ്പോ രണ്ട് സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട് ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കാം ഇതൊന്ന് വഴന്ന് വരണം ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വഴന്ന് വരണം വല്ലാണ്ട് വഴന്ന് വരണ്ടട്ട നമുക്ക് തക്കാളി ചേർക്കാനുള്ളതാണ് ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം ഒന്ന് നമുക്കത് മൂടിയ ചേർക്കാട്ടാ ഇതിപ്പോ ചെറുതായിട്ട് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത് ഞാനിപ്പോ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട് ഇതേപോലെ സെന്റർ കട്ട് ചെയ്തേക്കണതാണ് ഇനി നമുക്ക് ഇതൊന്ന് ഇതിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം കട്ട് ചെയ്യണമൊന്നുമില്ല കേട്ടോ ഞാൻ ഇതേപോലെ രണ്ടായി കട്ട് ചെയ്തിട്ടുള്ളൂ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം നമുക്ക് ഇനി ഇത് മൂടി വെച്ച് കൊടുക്കാം അപ്പൊ അതിന്റെ മേൽഭാഗവും വെന്ത് കിട്ടും അതിന് വേണ്ടിയാണ് അപ്പൊ ഒന്ന് നമുക്ക് ഇടക്കിടക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം തക്കാളിനൊന്ന് മറിച്ചും ഇട്ട് കൊടുക്കാം ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വഴന്ന് ഒടയണം അതാണ് അത് നമുക്ക് തക്കാളിനൊന്ന് മറിച്ചിട്ടെടുക്കാം തക്കാളിയുടെ പുറത്തായി തൊലിയൊന്ന് നമുക്ക് ഊരിയെടുക്കേണ്ടതാണ് അപ്പൊ അത് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ അത് പെട്ടെന്നായിക്കോളും ഇപ്പൊ നമുക്ക് ഇനി വീണ്ടും മൂടി വെച്ചെടുക്കാം നമ്മളെ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് വേണ്ടേ നമുക്ക് അതിന്റെ പുറത്താ കോഴി ഒന്ന് അടർത്തിരിക്കണം പെട്ടെന്ന് കരിയിട്ടോ അങ്ങനെ തൊണ്ടൊക്കെ തന്നെ ഒന്ന് പൊന്തി വന്നിട്ടില്ല അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റിയതാണ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് എടുക്കാട്ടെ കൈ കൊള്ളാതൊക്കെ നോക്കണം കേട്ടോ ആദ്യം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കല്ല തക്കാളി എന്നിട്ട് നമുക്ക് എടുക്കാം പിന്നെ എന്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും അതുമെല്ലാം കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനൊരു എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക മുഴുവൻ തക്കാളിയുടെ ഈ തൊണ്ടും നമുക്ക് ഇതേപോലെ എടുത്ത് മാറ്റാം ഇപ്പൊ ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക എല്ലാവരും കൂടി ഒന്ന് നമുക്ക് ഇങ്ങനെ ഈ സ്പൂൺ വെച്ച് ഇതൊന്നും ഇങ്ങനെ ഉടച്ചു കൊടുക്കുക തക്കാളി വഴന്ന് വന്നേക്കണല്ലേ പിന്നെ ആ തൊലിയൊക്കെ പോയേക്കണ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് യോജിച്ച് വരണം നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലാത്ത ഇതുവരെ ഇതില് അപ്പൊ പിന്നെ ഇതിപ്പോ ഒന്ന് ഞാനിപ്പോ ഉടച്ചു കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം പിന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്
കൂടെ തന്നെ ഞാനൊരു 1/4 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവുള്ളത് എരിവില്ലാത്തത് അതിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാട്ടോ. നിങ്ങൾ ടേസ്റ്റിനനുസരിച്ച് എരിവ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ കായത്തിൻ്റെ പൊടി സ്വല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 പിഞ്ച് കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഇട്ടാ കൂടി പോണ്ട, ഒരു 2 പിഞ്ച് മതി. പിന്നെ നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് എല്ലാവരും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് മാറും വേണം. പിന്നെ ഇതില് തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് ഉടഞ്ഞൊന്ന് യോജിച്ച് വരെയും വേണം. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ഫ്രൈ ഇവിടെ റെഡി ആയി വരും. അപ്പൊ ഇപ്പൊ നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പൊ നമ്മള് തക്കാളി ഫ്രൈ റെഡി ആയി വന്നിട്ടുണ്ട്. കണ്ടാ ഉപ്പൊക്കെ പാകത്തിന് തന്നെ ഉണ്ട്. ഉപ്പും പുളിയും എരിവും ഒക്കെ പാകത്തിന് തന്നെ ആക്കി ഇട്ടിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് ലാസ്റ്റ് ആയിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രേ ഉള്ളൂ പരിപാടി. സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റിയ തക്കാളി ഫ്രൈ ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്താ ഇതിപ്പോ ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു തക്കാളി ചമ്മന്തിയാണ്. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കേ ബൈ.